എല്ലാവർക്കും ഹംൽ ക്യൂബ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ സ്നീസിംഗ് ചലഞ്ച് പാർട്ട് 2. പാർട്ട് 2 എങ്ങനെയാ ചെയ്യുന്നത് വെച്ചാൽ അത് റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ്. വീണ്ടും റിക്വസ്റ്റ് ചെയ്തതിനും പാർട്ട് 2 ചെയ്യണമെന്ന്, അതുകൊണ്ട് ചെയ്യാണ് റിക്വസ്റ്റഡ് വീഡിയോ. ഇപ്പൊ ഞാൻ എങ്ങനെ ചെയ്യുന്ന പറഞ്ഞു. പിന്നെ എങ്ങനെ ചെയ്യുന്ന വെച്ചാൽ ബഡ്സ് കൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ബഡ്സ് വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോരോ ബഡ്സ് ഉണ്ട്. അപ്പം ഞങ്ങൾ സ്വയം പിന്നെ ഞാനിങ്ങനെ മുക്കിത്തോട്ട് ഇവിടെ മുക്കി അങ്ങനെയാണ് ചെയ്യുന്നത്. ആരാണോ തുമ്മ ഒരൗട്ടാവും, തുമ്മാണ്ട് നിൽക്കുന്നവരാരാണോ ഒരു വിൻ ചെയ്യും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ എന്താ പറയുക, ഈ വീഡിയോ കണ്ടിട്ട് ആരും ബെഡ്സും അങ്ങനെ സംഭവം എടുത്ത് മൂക്കിലിടരുത്, അതൊന്നും നല്ലതല്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മൾ സ്നീസിങ് ചാലഞ്ചാണ് ചെയ്യുന്നത്. അപ്പോൾ സ്നീസിങ് ചാലഞ്ച് ചെയ്യാൻ ബഡ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്നീസിങ് ഞാൻ ഓപ്പ് ഒരു ബഡ്സ് ഉണ്ട്, ഇങ്ങനെ ബഡ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾ മൂക്കിലിട്ടിട്ട് തോണ്ടുക, മൂക്കിലിടുകയാണ്. അപ്പോൾ ആരാണോ പിന്നെ ഏറ്റവും കൂടുതൽ നേരം മൂക്കിൽ വെക്കുന്നത്, അതായത് മൂക്കിൽ ഇതാക്കുമ്പോൾ നമുക്ക് തുമ്മ വരുന്നത്, തുമ്മാത്തത് അവിടാണ് വിൻ ചെയ്യുക. അപ്പം നമുക്ക് ചാലഞ്ചിലേക്ക് പോവാം. അപ്പോൾ പിന്നെ ഇടാൻ പോവാണ്. അവിടെ രണ്ടാളും ഞാനെനിക്ക് മുക്കിലിടൂ, മുക്കിലിടൂ അതോട് ആദ്യോ ഓള് ചാവാന്ന് ഓള് ചാവട്ടെ. ഞാൻ ചാവൂല. മൂക്ക് തൊണ്ടിട്ടിനെ മൂക്കെട്ടാൻ പുറത്തെടുക്കാം. തുമ്മോന്നല്ലേ അതിങ്ങനെ വെച്ചാ പോരെ, അതിന്റെ മൂക്കിലിട്ട് തിരികെ. എനിക്ക് തുമ്മാനൊന്നും വരുന്നില്ല. ഇങ്ങനെ വെച്ചാൽ തുമ്മൊന്നുമില്ല. എല്ലാടെ മൂക്കിൽ തിരികെ എനിക്ക് തുമ്മാൻ വരുന്നില്ല. ഞാനാണിത് എപ്പോഴത്തെ കോമാണ്. എനിക്ക് തുമ്മാൻ വരുന്നില്ല. എനിക്ക് തുമ്മ വരുന്നില്ല. തുമ്മലൊന്നും വരുന്നില്ല. അപ്പൊ സ്നീസിങ് ചലഞ്ച് പാർട്ട് 2 ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓളും തുമ്മിയില്ല, ഞാനും തുമ്മിയില്ല. അപ്പൊ രണ്ടാളും തൊറ്റില്ല, ജയിച്ചില്ല, രണ്ടാളും ഒരേപോലെയാണ് നിൽക്കുന്നത്. അപ്പൊ അടുത്തൊരു ഞങ്ങൾ റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടേക്കും വരിക. കുറെ റിക്വസ്റ്റഡ് വീഡിയോ ചെയ്യാണ്ട്. അപ്പൊ ഞങ്ങൾ ഓരോ റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടേക്കും നെക്സ്റ്റ് വരിക. അപ്പൊ എല്ലാവർക്കും കേട്ടോ, കുട്ടികളൊന്നും ബെഡ്സ് മൂക്കിലിട്ട് തൊണ്ടാൻ പാടില്ലേ. മൂക്ക് ബെഡ്സ് കുടുങ്ങി പോയാൽ പിന്നെ എന്തെങ്കിലും പ്രശ്നം. അതുകൊണ്ട് ആരും ഇത് അനുകരിക്കാൻ നിൽക്കരുത്. പിന്നെ റിക്വസ്റ്റ് വീഡിയോ ആരും കൂടെ മാത്രമാണ് ചെയ്ത്. അതുകൊണ്ട് എന്താ പറയാ, അപ്പൊ ഈ ചലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോ പിന്നെ അടുത്തൊരു അടിപൊളി റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടും വരുന്നത് വരെ ബൈ.